ഹായ് ഗായ്സ്, കഴിഞ്ഞ കുറേ ദിവസം മുമ്പ് രാവിലെ ഒരു കോൾ വരികയുണ്ടായി. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ളൊരു ചേട്ടനാണ്. ചേട്ടൻ ഇതുപോലെ എൻ്റെ നമ്പർ എപ്പോഴോ സേവ് ചെയ്തിട്ട് എന്നെ വിളിച്ചതാണ്. പത്തനംതിട്ട ടൗണിൽ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിലായിട്ട് ഒരു ആക്സിഡൻറ്റ് പറ്റിയ ടിപ്പർ ലോറിയുടെ അടിയിൽ ഒരു നായ പിറവശം തളർന്നിട്ട് ഇങ്ങനെ അതിദയനീയമായിട്ട് എഴഞ്ഞെഴിഞ്ഞ് നീങ്ങുന്നുണ്ട്. അതിന് ദേഹത്ത് മുറിവുകളുണ്ട്. അതിന് ആഹാരമൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ചേട്ടൻ വിളിച്ചത്. അപ്പം പൊതുവേ നമ്മുടെ അവസ്ഥ അറിയാമല്ലോ, ഫണ്ടും കാര്യങ്ങളൊന്നും ഇല്ല, റെസ്ക്യൂ ചെയ്യാനുള്ള ഇതില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യും, ചേട്ടനെ മുനിസിപ്പാലിറ്റിയിൽ ഒന്ന് പറ, അവരെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന്. നമ്മൾ വലിയ പ്രതീക്ഷയെന്ന് വെച്ച് പറഞ്ഞതല്ല, എന്നാലും ചേട്ടൻ പോയി മുനിസിപ്പാലിറ്റി പറയുകയും അവിടുന്ന് ഹെൽത്തിൽ നിന്ന് രണ്ട് പേരെ, ഒരു ഡ്രൈവറെയും പിന്നെ ഒരു സ്റ്റാഫിനെയും വിടുകയും ചെയ്തു. അപ്പോൾ അവർക്ക് അതിനെ പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ വിളിച്ചു ചേട്ടൻ. ഞാൻ കോന്നിയിൽ നിന്ന് അവിടെ ഓടിയെത്തുകയും ചെയ്തു. അപ്പോൾ അവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇവനെ ഏതോ നല്ല മനുഷ്യൻ അതിവേഗതയിൽ വണ്ടി മേടിച്ചിട്ട് പരുവത്തിലാക്കിയാണ്. അപ്പോൾ അധികം താമസിച്ചില്ല, അവരുടെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പതുക്കെ അവനെ മുഖമൊക്കെ കെട്ടി അവനെ വണ്ടിയിലേക്കാക്കി. വെറും പാവം പിടിച്ചിട്ട് പോകും, പ്രത്യേകിച്ച് ഒരു ഉപദ്രവവും ഇല്ല. നേരെ പത്തനംതിട്ട DVCയിൽ സിസിലി മേഡത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി. പുള്ളിക്കാരത്തി അവന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും എല്ലാം കൊടുത്തു. എക്സ്റേ എടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യണമെന്ന് പറഞ്ഞു. മരുന്നുകളും കാര്യങ്ങളും കൊടുത്തു. അപ്പം നമുക്ക് ആ ഒരു സ്പോട്ടിൽ അവനെ കൊണ്ടുപോകാനായിട്ട് വേറെ സൗകര്യമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റിയോട് തന്നെ റിക്വസ്റ്റ് ചെയ്ത ഒരു സ്ലോട്ടറിങ് ഹൗസിൽ അവിടുത്തെ വേസ്റ്റ് അല്ല, പ്ലാസ്റ്റിക്കൊക്കെ സൂക്ഷിക്കുന്ന MCFൻ്റെ ഒരു കോർണറിൽ അവന് വേണ്ടി ഒരു കിടപ്പാട ഒരുക്കി ആഹാരം കൊടുക്കാനുള്ള ഏർപ്പാടുകളും കാര്യങ്ങളും എല്ലാം ചെയ്ത് അവനെ സുരക്ഷിതമാക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരികയുണ്ടത്. പിന്നീട് അന്ന് ശനിയാഴ്ചയായിരുന്നു. ഞായറാഴ്ച തിങ്കളാഴ്ച ആയപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ പോസ്റ്റിങ്ങിലോട്ട് അവനെ മാറ്റുകയും അവനെ കൊണ്ടൊന്ന് എക്സ്റേ എടുക്കുകയും അവന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും എല്ലാം ചെയ്തു. എവിടെയോ ജനിച്ച് എവിടെയോ വളർന്ന് ഇങ്ങനൊരു ദുരവസ്ഥ അനുഭവിച്ചാണ് നമ്മുടെ അടുത്ത് എത്തിയത്. ഇതുപോലെ വേദന അനുഭവിക്കുന്ന ഒരുപാട് ഡോഗ്സ് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ചിലരെയൊക്കെ ആരിലൊക്കെ കാണും, ചിലരൊക്കെ ആരും കാണാതെ ദേഹത്തിങ്ങനെ ഇഴഞ്ഞ് ദേഹം പൊട്ടി പുഴുവായി, അതുപോലെ തന്നെ വയറ്റിൽ മലം കെട്ടിക്കിടന്നും മൂത്രം കെട്ടിക്കിടന്നും ഒക്കെ ഭയങ്കര വേദന അനുഭവിച്ചാണ് മരിച്ചു പോകുന്നത്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ സ്പീഡിൽ വണ്ടി ഓടിക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ ഇതാവരുതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും ഇങ്ങനെയൊക്കെയുള്ള മിണ്ടാപ്രാണികളെ കാണുമ്പോൾ ജസ്റ്റ് ആ ബ്രേക്കിലൊന്ന് കാലയമർത്തുക, ഒന്ന് സൂക്ഷിക്കുക. എന്തിന് പാവങ്ങളെ ഇങ്ങനെ പറയാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഈ ഒരു നിമിഷത്തെ സ്പീഡിന് വേണ്ടിയൊക്കെ കാണിക്കുന്ന കാണ്ണീരിനകത്ത് ഇവരൊക്കെ ഇങ്ങനെ വേദന അനുഭവിച്ച് മരിച്ചു പോയി കഴിഞ്ഞാൽ പോലും വലിയ പ്രശ്നമില്ല. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ നരയിക്കേണ്ടല്ലോ. അല്ലാതെ ഈ വേദനയൊക്കെ അനുഭവിച്ചതൊക്കെ അപ്പോൾ ഇടുന്ന പാട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ പ്രാക്ക് ജീവിതകാലത്ത് മൊത്തം നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ വിചാരിക്കും നിസ്സാരം ഒരു പട്ടിയല്ലേ പൂച്ചയല്ലേ എന്നൊക്കെ. പക്ഷേ ഇതിനൊക്കെ ഉണ്ടാകുന്ന വേദന ഒരു പ്രാവശ്യം അനുഭവിച്ച് കഴിഞ്ഞാലേ മനസ്സിലാവും. ഒരിക്കൽ നമ്മൾ ആശുപത്രി കിടക്കയിൽ ഇതുപോലെ ദേഹത്ത് മുറിവൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ആരും നോക്കാനൊന്നും ഇല്ലാതെ പഴുത്ത് പുഴുവൊക്കെ ആയിട്ട് കിടക്കുമ്പം ആ വേദന നിങ്ങളൊന്ന് ആലോചിച്ച് മാത്രം നോക്കുമോ. എന്നിട്ട് നിങ്ങൾ ഈ അമിതവേഗവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യുക. വേഗത്തിൽ പോകണമെന്നല്ല പറയുന്നത്, പക്ഷേ സൂക്ഷിക്കുക. ഇതുപോലത്തെ ജീവനുകൾ ജീവനാണ്. അവർക്കും തുറന്ന് പുറത്തോട്ട് പറയാനുള്ളൊരു അവസ്ഥയില്ലെന്നേ ഉള്ളൂ. പക്ഷേ അവർക്കും വേദനയുണ്ട്, അവർക്ക് നോവുണ്ട്, അവർക്ക് കുടുംബമുണ്ട്, അവർക്ക് കുഞ്ഞുങ്ങളുണ്ട്. ചിലതൊക്കെ ഗർഭിണികളായിട്ടുള്ളതും ചിലതൊക്കെ കുഞ്ഞുങ്ങളുള്ള പട്ടികൾ, പൂച്ചകൾ, പല പല മൃഗങ്ങൾ. എന്ത് ചെയ്യാനാണ്. അപ്പം ഓക്കെ, ബൈ ഗൈസ്, പെറ്റ് പ്ലാനറ്റ്.